Hello students, this video we discuss pumping lemma for regular languages. Regular language in the case le, pumping lemma it is used to prove the language is not regular. Adhava, oru language regular alla ennu prove cheyan vendite nammal use cheynadana pumping lemma. Pumping lemma use cheyidittu nammal endu cheyunu regular language in the case le, pumping lemma use cheyidittu nammal endu cheyunu prove cheyunu endu prove cheyunu aa oru language regular alla ennalladhu nammal prove cheyunu. So namukku regular aano regular alle ennu nokkan vendite adhava not regular aanennu prove cheyanu nammal use cheynadana pumping lemma. So some languages are not designed by using finite state machine is not regular languages. Not regular languages. Namkarello, not regular language and dana, regular language and dana, okay. But non regular language in North England, some languages are not designed by using finite state machine. FSM, the finite state machines use it to design GM, but the language non regular languages. Like finite state machines use it to design GM, but language are regular language. So, the so by guide non regular language. Some issues are not design GM, but the language are non regular language. Then parayunu engenaanu ee or non regular language aanu prove cheynathu or language not regular aanu engane nammal prove cheynu endu pumping lemma use cheyittu adaanu adutathayittu parayunnathu important aanu ettho important aayittulla oru bhaganiyaanu idu. If A is a regular language, then A has a pumping length P such that any string S were mod, that means length of S is greater than or equal to P, may be divided into three parts, S equal to X, Y, Z, such that the following condition must be true. In the parayunnathu, A and A is regular, is a regular language. A and one language, a language on A, a language on namukku endu cheyandathu pumping lemma use cheyidittu not regular ano ennalladhu not regular aanengil not regular aanu prove cheyandathu. So endana A ennalladhu endana is a regular language, a or regular language aanu nundengil. If A is a regular language, A or regular language, then A has a pumping length. A can the name or pumping length and down. That means other P on small letter P on in the A da pumping length. Param in the pumping length. So A and then the regular language, A can the name or pumping length P and down such that any string S were mode. Yeah, the S, that means length of S is greater than or equal to P. In the language A is a regular language, A is a language and the pumping length P and down such that any string then our language as a strings in our law. So why guide to my language accept in the strings in down. So I'm like the string at the guy our S at the guy. This is a string S. S is the length of the length. Greater than or equal to P. That means pumping length is the length. May be divided into three parts. Then, S is the string. The string divide in three parts. Divide X, Y, Z. X, Y, Z in the lady, the moon parts are divided him such that the following condition must be true. Then in the end, other string in the moon conditions satisfy chaina the avanam. Anganiana the neglin than a not lathan than regular on in the ladan. Okay, but I'm not regular than a prove another. So then the regular on in the regular condition and over the nitty lady condition ten the init them can the. Prove another contradiction to Tamadil, contradiction to Vajamadi. Southern Venitana, air regular on the Nengil, a curry pumping length P and down, or to a Canadana, air regular on the Nengil, a curry pumping length P and down, as well then a acceptina and then a string, or some string S at the Kainal, I S in the length and the Kim Badilla, Pina Cartilum and the Badilla, Korean Badilla, Pina Cardil, Kudal, and PO Icon, pumping length and a cardil, Kudal, and the Pumping length to I can, Korean part illa,
അതേപോലെ തന്നെ ആ എസ് നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് പാർട്സ് ആക്കി ഡിവൈഡ് ചെയ്യുന്നു, എക്സ് വൈ സെഡ് എന്നുള്ളത്. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ദെൻ അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന സം കണ്ടീഷൻസ് ആണ് പറയുന്നത്. അതാണ് ഫസ്റ്റ് കണ്ടീഷൻ നമുക്ക് നോക്കാം. ഈ മൂന്ന് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്ത് മൂന്നും ട്രൂ ആയിക്കഴിഞ്ഞാൽ, മൂന്നും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ലാംഗ്വേജ് ഉണ്ടാവുള്ളൂ, റെഗുലർ ലാംഗ്വേജ് ആവുള്ളൂ. അതാണ് പമ്പിംഗ് ലെമ്മ തിയറം പറയുന്നത്. ഓക്കെ, ഈ മൂന്ന് കണ്ടീഷൻസും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണ്, ആ ലാംഗ്വേജ് എന്താണ്, റെഗുലർ ലാംഗ്വേജ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, സോ പമ്പിംഗ് ലെമ്മ ഈ ഇത്രയും ഭാഗമാണ് പമ്പിംഗ് ലെമ്മയുടെ തിയറം എന്ന് പറയുന്നത്. ദെൻ ആ മൂന്ന് കണ്ടീഷൻസ് എന്താ നമുക്ക് നോക്കാം. അഥവാ ആ സ്ട്രിങ് എസ്സിലെ നമ്മൾ എക്സ് വൈ സെഡ് എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ. ആ ഡിവൈഡ് ചെയ്യുന്നതിന് എന്താണ്, ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു കണ്ടീഷൻ, ആ ഡിവൈഡ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു കണ്ടീഷൻ വരുന്നത്. നമ്മളിപ്പം എക്സ് വൈ റേസ് ടു ഐ സെഡ് ഈസ് എലമെൻറ്റ് ഓഫ് എ ഫോർ എവരി ഐ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. ദാറ്റ് മീൻസ് എന്താണ്, ഒരു നമ്മളിപ്പോൾ ആ സ്ട്രിങ് എസ്, ഒരു സ്ട്രിങ് എസ് എടുത്തു, എയിലുള്ള ഒരു സ്ട്രിങ് എസ് എടുത്തു, ആ എസ് നമ്മൾ എക്സ് വൈ സെഡ് എന്നായി ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് അവിടെ ഒരു ഫസ്റ്റ് പോർഷനും ലാസ്റ്റ് പോർഷനും അവിടെ നിർത്താം. വൈ എന്ത് ചെയ്യുന്നുണ്ട്, ഐ ടൈംസ് എന്ത് ചെയ്യുന്നുണ്ട്, ഐ ടൈംസ് എന്ത് ചെയ്യുന്നുണ്ട്, മേ ബി വേണമെന്നുണ്ടെങ്കിൽ ഐയുടെ വാല്യൂ നോക്കൂ, സീറോന് മുതൽ വൺ ടു ത്രീ എക്സ്ട്രാ എന്നുള്ള രീതിയിലാണ് വരുന്നത്. സോ ഐയുടെ വാല്യൂ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കാം. ദാറ്റ് മീൻസ് എന്താണ്, ഈ സെൻഡർ പാർട്ട് എന്ത് ചെയ്യുന്നു, റിപ്പീറ്റ് ചെയ്തിട്ട് വരാം. അതിനെ നമ്മൾ പമ്പ് ചെയ്യുക എന്ന് പറയുന്നത്, പമ്പ് ചെയ്യുക, അതാണ് പമ്പിംഗ് ലെങ്ത് എന്ന് പറയുന്നത്. പമ്പ് ചെയ്യുന്നത് പമ്പിംഗ് ലെങ്ത് എന്താവാം, സീറോ ആവാം, വൺ ആവാം, ടു ആവാം, ത്രീ ആവാം. കാരണം എന്താ, ഈ മിഡിൽ പാർട്ട് എന്ത് ചെയ്യുന്നു, റിപ്പീറ്റ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നു. ഫസ്റ്റ് പാർട്ടും ലാസ്റ്റ് പാർട്ടും എന്ത് ചെയ്യുന്നില്ല, അവിടെ സ്റ്റേബിളായിട്ട് നിന്നിട്ട് മിഡിൽ പാർട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, പമ്പ് ചെയ്യുന്നു. സോ അതാണ് ഈ ഇങ്ങനെ ചെയ്യ, ആ എന്ത് പമ്പ് ചെയ്ത് കഴിഞ്ഞാലും, ദാറ്റ് മീൻസ് ഈ ഐയുടെ വാല്യൂ സീറോയോ വണ്ണോ ടുവോ എന്ത് വന്ന് കഴിഞ്ഞാലും അതൊക്കെ എന്ത് എവിടെ ബിലോങ്സ് ചെയ്യണം, എ ആവണം. അതെന്താണ്, ആ അതൊക്കെ ആ റെഗുലർ ലാംഗ്വേജ് അക്സെപ്റ്റ് ചെയ്യുന്ന സ്ട്രിങ്ങുകളാവണം. അതാണ് കണ്ടീഷൻ. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാകുന്ന് വിചാരിക്കുന്നു. എക്സും സെഡും ഏതൊരു സ്ട്രിങ് എടുത്ത് കഴിഞ്ഞാലും ആ ഒരു സ്ട്രിങ്ങിൻ്റെ ഫസ്റ്റ് പാർട്ടും ലാസ്റ്റ് പാർട്ടും അവിടെ എന്താണ് ഫിക്സ്ഡ്, ദെൻ മിഡിൽ പാർട്ട് വൈ പാർട്ട് മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു പറഞ്ഞു അല്ലേ. മിഡിൽ പാർട്ട് എന്ത് ചെയ്യുന്നു, പമ്പ് ചെയ്യുന്നു, ഐ എത്ര ആയിട്ടും സീറോ ഓർ മോർ ടൈംസ് പമ്പ് ചെയ്യാം. സോ ഈ പമ്പ് ചെയ്ത് കിട്ടുന്ന എന്താണ് സ്ട്രിങ് ഉണ്ടല്ലോ, ആ സ്ട്രിങ് എവിടെ ആണോ, എ റെഗുലർ ലാംഗ്വേജ് എ അക്സെപ്റ്റ് ചെയ്യുന്ന അത് ആവണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് ഈ മിഡിൽ പാർട്ട് അതിൻ്റെ ലെങ്ത് എടുത്ത് കഴിഞ്ഞാൽ അത് എപ്പോഴും എന്താവണം, ഗ്രേറ്റർ ദാൻ സീറോ ആയിരിക്കണം. മിഡിൽ പാർട്ടിൻ്റെ ലെങ്ത് എടുത്ത് കഴിഞ്ഞാൽ ഗ്രേറ്റർ ദാൻ സീറോ ആയിരിക്കണം. ഒരിക്കലും എന്താവാൻ പാടില്ല, ഇവിടെ ഈ ഈ ഒരു മിഡിൽ പാർട്ട് എന്താവാൻ പാടില്ല, സീറോയോ അല്ലെങ്കിൽ സീറോയെക്കാട്ടിലും താഴെയോ ആവാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സോ ഈ ഇവിടെ ഞാൻ എക്സ് വൈ സെഡ് എന്നൊക്കെ കൊടുത്തല്ലോ, ഈ എക്സ് ഒക്കെ മേ ബി എന്താവാം, സ്ട്രിങ്സ് ആവട്ടെ. ദാറ്റ് മീൻസ് എ ബി ആവും, അല്ലെങ്കിൽ വൈ ഒക്കെ എന്താ കോമ്പിനേഷൻ ഓഫ് സ്ട്രിങ്സ്, കോമ്പിനേഷൻ ഓഫ് ആൽഫബെറ്റ്സ് ആവാം. ഒരിക്കലും എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റൊരു ആൽഫബെറ്റ്, സെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റൊരു ആൽഫബെറ്റ്, വൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റൊരു ആൽഫബെറ്റ് എന്നുള്ള രീതിയിലല്ല വരിക. എക്സ് മേ ബി എന്താവാം, എ ബി എ ബി ഒ, അല്ലെങ്കിൽ സെഡ് എന്താവാം, എ സി എ, അങ്ങനെ എന്തോ ആവാം. വൈ എന്താവാം, പമ്പ് ചെയ്തുകൊണ്ടിരിക്കും ഇൻ ബിറ്റ്വീൻ. ഓക്കെ, ദെൻ അതാണ് രണ്ട് കണ്ടീഷൻ പറയുന്നത്. തേർഡ് കണ്ടീഷൻ മോഡ് എക്സ് വൈ, ദാറ്റ് മീൻസ് എക്സിൻ്റെയും ഫസ്റ്റ് രണ്ടെണ്ണത്തിൻ്റെയും, എക്സും എന്നുള്ള ആ ഒരു ഫസ്റ്റ് പാർട്ടിൻ്റെയും വൈ എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് പാർട്ടിൻ്റെയും ലെങ്ത് എടുത്ത് കഴിഞ്ഞാൽ അതെന്തായിരിക്കണം, മസ്റ്റ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു പി, പിന്നെ പമ്പിംഗ് ലെങ്ത്തിനെക്കാട്ടിലും കുറവായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സോ ഈ ത്രീ കണ്ടീഷൻസും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു ലാംഗ്വേജ് എന്താണ്, റെഗുലറാണ്, റെഗുലർ ലാംഗ്വേജ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ദെൻ ടു പ്രൂവ്, നമുക്ക് ഇവിടെ പ്രൂവ് ചെയ്യുന്നതാണ് പമ്പിംഗ് ലെമ്മ വെച്ചിട്ട് നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്, പ്രൂവ് ദാറ്റ് എ ലാംഗ്വേജ് ഇസ് നോട്ട് റെഗുലർ. നമുക്ക് എന്താണ്, ലാംഗ്വേജ് നോട്ട് റെഗുലർ ആണെന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. റെഗുലർ എന്നല്ല, നോട്ട് റെഗുലർ എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺട്രഡിക്ഷൻ വെച്ചിട്ട് അഥവാ ഈ ഒരു കണ്ടീഷൻസ് ഒന്നും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ലാംഗ്വേജ് നോട്ട് റെഗുലർ ആണെന്ന് പറയാൻ പറ്റും. സോ കോൺട്രഡിക്ഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൂവ് ചെയ്യുന്നത്. സോ ടു പ്രൂവ് ദാറ്റ് എ ലാംഗ്വേജ് ഇസ് നോട്ട് റെഗുലർ യൂസിങ് പമ്പിംഗ് ലെമ്മ, പമ്പിംഗ് ലെമ്മ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പമ്പിംഗ് ലെമ്മ തിയറം യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, എന്ത് പ്രൂവ് ചെയ്യുന്നു, ലാംഗ്വേജ് ഇസ് നോട്ട് റെഗുലർ, റെഗുലർ അല്ല എന്ന് പ്രൂവ് ചെയ്യുന്നു. സോ
ഇതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് ആണ് ഇപ്പോൾ താഴെ പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്, അസ്യൂം ദാറ്റ് എ ഈസ് റെഗുലർ. നമ്മൾ പറഞ്ഞു കോൺട്രഡിക്ഷൻ വെച്ചിട്ടാണെന്നുള്ളത്. സോ ആദ്യം തന്നെ നമ്മൾ എന്ത് അസ്യൂം ചെയ്യുക, എ റെഗുലർ ആണെന്ന് അസ്യൂം ചെയ്യുക. അസ്യൂം ചെയ്തതിന് ശേഷം ഇറ്റ് ഹാസ് ടു ഹാവ് എ പമ്പിംഗ് ലെങ്ത്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞത് തന്നെയാണ്, ആ ഒരു എക്ക് എന്തുണ്ട്, ഇറ്റ് ഹാവ് എ പമ്പിംഗ് ലെങ്ത് പി സം പി, പമ്പിംഗ് ലെങ്ത് അതിനുണ്ട് എന്ന് വിളിക്കുക. പമ്പിംഗ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഏരിയ അല്ലേ പമ്പ് ചെയ്യുന്നു. ദെൻ തേർഡ് സ്റ്റെപ്പ് എന്താണ്, മോഡലസ് ഓഫ് എസ്. ദാറ്റ് മീൻസ് ആ സ്ട്രിങ് ഏതെങ്കിലും ഒരു സ്ട്രിങ് നമ്മളെടുക്കുമല്ലോ, ആ സ്ട്രിങ്ങിൻ്റെ എന്ത് ചെയ്യുന്നു ലെങ്ത് എടുക്കുക. ആ ലെങ്ത് എന്താണ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു പി ആണ് എന്നുള്ളത് സ്റ്റെപ്പ് ചെക്ക് ചെയ്യുക. ദെൻ ഫോർത്ത് സ്റ്റെപ്പ്, നൗ ഫൈൻഡ് എ സ്ട്രിങ് എസ് ഇൻ എ. ദെൻ എന്ത് ചെയ്യുക, എയിൽ നിന്നും ഒരു എസ് ഫൈൻഡ് ഔട്ട് ചെയ്യുക, സച്ച് ദാറ്റ് ആ എസ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ആ എസിൻ്റെ എന്താണ് ലെങ്ത് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു പി ആണെന്നുള്ളത് ഒന്ന് വെരിഫൈ ചെയ്യുക. ദെൻ ഫിഫ്ത്ത് സ്റ്റെപ്പ്, ഡിവൈഡ് എസ് ഇൻ ടു എന്താണ് എക്സ് വൈ സെഡ്. ദെൻ എന്ത് ചെയ്യുക, ആ ഒരു നമ്മൾ എടുത്തിട്ടുള്ള ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ള സ്ട്രിങ് ഇല്ലേ, ആ സ്ട്രിങ് എന്ത് ചെയ്യുന്നു എക്സ് വൈ സെഡ് എന്നുള്ള രീതിയിൽ മൂന്ന് പാർട്സ് ആക്കി അതിനെ ഡിവൈഡ് ചെയ്യുക. ദെൻ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യുന്നു, ഷോ ദാറ്റ് എക്സ് വൈ റേസ് ടു ഐ സെഡ് ഈസ് നോട്ട് ബിലോങ്സ് ടു എ ഫോർ സം ഐ. ദെൻ നമ്മൾ പറഞ്ഞു ഇതെന്താണ് നേരത്തെ പറഞ്ഞതിൻ്റെ കോൺട്രഡിക്ഷൻ ആണ്, പമ്പിംഗ് ലെമ്മിൻ്റെ എടുത്തതിൻ്റെ കോൺട്രഡിക്ഷൻ ആണ്, നോട്ട് റെഗുലർ ആണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. സോ ഇവിടുത്തെ നേരെ കണ്ടീഷൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും വരിക, എക്സ് വൈ റേസ് ടു ഐ സെഡ്. ദാറ്റ് മീൻസ് എന്ത് ചെയ്യുന്നു, എക്സ് അവിടെ ഫിക്സ്ഡ്, സെഡ് അവിടെ ഫിക്സ്ഡ്, വൈ ഇങ്ങനെ എന്ത് ചെയ്യുന്നു പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ട്രിങ് എടുത്തു കഴിഞ്ഞാൽ ആ സ്ട്രിങ് എവിടെ എയില് ബിലോങ് ചെയ്യുന്നില്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഇത് നോട്ട് റെഗുലർ ആണെന്ന് പറയാൻ പറ്റും. സോ എയില് പ്രൂവ് എയില് ബിലോങ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്താൽ മതി, പ്രൂവ് ചെയ്താൽ മതി. എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇപ്പോൾ ഒരു സ്ട്രിങ് എടുത്തിട്ട് അതിനെ മൂന്ന് ഭാഗമാക്കി മാറ്റുക, നടുവിലുള്ള ഭാഗം എന്ത് ചെയ്യുക റിപ്പീറ്റ് ചെയ്ത് നോക്കുക. റിപ്പീറ്റ് ചെയ്ത് നോക്കുമ്പം എയില് വരുന്നുണ്ട് നോക്കുക. എയില് വരുന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു കണ്ടീഷൻ, റെഗുലറിൻ്റെ കണ്ടീഷനാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്, വരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം വരുന്നില്ല, വരാത്ത സ്ട്രിങ് ഐഡൻറ്റിഫൈ ചെയ്യുക. ഓക്കെ, സോ അതാണ് ഫസ്റ്റ് പറയും ഇതിവിടെ സിക്സ് സ്റ്റെപ്പിൽ വരുന്നത്. ദെൻ കൺസിഡർ ഓൾവേസ് ദാറ്റ് എസ് ക്യാൻ ബി ഡിവൈഡ് ഇൻ ടു എക്സ് വൈ സെഡ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒന്ന് നമ്മളെടുത്തു, ഒരു സ്ട്രിങ് എടുത്തിട്ടാണ് നമ്മൾ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് സെൻറ്ററിലുള്ളത് പമ്പ് ചെയ്തു, എന്നിട്ട് അത് എയിൽ ബിലോങ് ആകുന്നുണ്ടോ നോക്കി, ബിലോങ് ആകുന്നില്ലെങ്കിൽ റെഗുലർ ആണ്. ദെൻ എന്ത് ചെയ്യുന്നു, വേറെ ഒരു സ്ട്രിങ് എടുക്കുക, അങ്ങനെ ഡിഫറെൻറ്റ് വേയ്സിൽ നമ്മൾ എസ് എടുക്കുക, അതിനെ ഡിവൈഡ് ചെയ്യുക, ചെക്ക് ചെയ്യുക. ഷോ ദാറ്റ് നൺ ഓഫ് ദിസ് ക്യാൻ സാറ്റിസ്ഫൈ ആൾ ദ ത്രീ പമ്പിംഗ് കണ്ടീഷൻ അറ്റ് ദ സെയിം ടൈം. അതെന്ത് ചെയ്യുക, നമ്മൾ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഓരോന്ന് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഷോ ചെയ്യുക. എന്ത് ഷോ ചെയ്യണം, ഈ മൂന്ന് കണ്ടീഷനും എന്ത് ചെയ്യുന്നില്ല, ഒരേ സമയത്ത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, എന്ത് പറയാൻ പറ്റും, യെസ് ദാറ്റ് മീൻസ് എന്താണ്, യെസ് കനോട്ട് ബി പമ്പ്ഡ് ആണ്, യെസ് എന്ത് ചെയ്യുന്നില്ല പമ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ദാറ്റ് മീൻസ് എന്താണ് അതെന്താണ്, എസ് ഈസ് നോട്ട് എന്താണ് റെഗുലർ എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്. ഇതിൻ്റെ ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് തിയറട്ടിക്കൽ പാർട്ടാണ്, ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലാക്കാൻ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തിട്ട് എന്തിയ വീഡിയോ കാണാം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു അഥവാ ഒരു ലാംഗ്വേജ് എടുത്തിട്ട് അത് റെഗുലർ ആണോ റെഗുലർ അല്ലേ നോട്ട് റെഗുലർ ആണെന്ന് ഇങ്ങനെ പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു വീഡിയോ കാണാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് അത് ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് അവിടെ ക്ലിയർ ആവും. അതുപോലെ എക്സാമ്പിൾ വെച്ചിട്ടാണ് അത് പറയുന്നത്, അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ.